ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പുതിയ വർഷം ദൈവവചനവുമായിട്ട് നിൽപ്പാൻ ദൈവം അവസരം തന്നതോർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. എല്ലാ ദിവസവും ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂ ഇയർ തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ 6-ാം തീയതിയായി. എന്നാൽ 2020 6-ാം തീയതിയാകുമ്പോഴും ഒരു വർഷം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ വർഷവും നമുക്കൊരു ന്യൂ ഇയർ തന്നെയാണ്. നാളുകളെ എണ്ണാൻ പഠിപ്പിക്കണമേ എന്ന് തന്നെയാണല്ലോ ദൈവവചനത്തിലും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ വർഷങ്ങളെക്കാൾ ഉപരി ദിവസങ്ങൾക്കും മിനിറ്റുകൾക്കും നിമിഷങ്ങൾക്കും പ്രാധാന്യം കൊടുക്കേണ്ട വിശ്വാസികളാണ് നാം എന്ന ബോധ്യത്തോടെ ദൈവവചനത്തിലേക്ക് തിരിയാം എന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഞ്ഞ് പുതിയ തുരുത്തിയിലാണ് എന്ന് നാം കേൾക്കുകയുണ്ടായി. പഴയ തുരുത്തി നിറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതും ആവശ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഭാര്യ ഇങ്ങനെ അനേക ഡയറികൾ ഇങ്ങനെ എടുത്തു, 2015-16 ഇങ്ങനെ ഓരോരുത്തരും തന്ന ഡയറികൾ. പക്ഷേ എല്ലാത്തിലും കുറേ പേജുകൾ എഴുതി അവിടെ നിർത്തിയിരിക്കുന്നതാണ്. എനിക്ക് ബാക്കിയുള്ളവരുടെ ഡയറികൾ അറിയില്ല, എന്നാൽ എൻ്റെ കാര്യം അങ്ങനെയായിരുന്നു. പക്ഷേ അതിലൊരു ചേഞ്ച് ഈ വർഷം വരുത്തുവാൻ ദൈവം സഹായിക്കട്ടെ. നമുക്ക് കർത്താവിനെ ഒന്ന് പ്രാർത്ഥിച്ച് ഈ ദൈവവചന ശുശ്രൂഷയിലേക്ക് കടക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളെക്കാൾ ആരോഗ്യമുള്ളവർ, ഞങ്ങളെക്കാൾ വിദ്യാഭ്യാസമുള്ളവർ, ഞങ്ങളെക്കാൾ എല്ലാ വിധത്തിലും യോഗ്യതയുള്ളവർ പലവിധമായ ആശയങ്ങളിൽ തെറ്റിത്തിരിഞ്ഞ് തമ്മിലടിച്ച് പ്രതികാരം തീർക്കുവാനായിട്ട് ശ്രമിച്ച് നിൽക്കുന്ന ഈ സമയത്ത് അങ്ങനെയൊരു ദേശത്ത് സമാധാനത്തോടെ ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ വചനം കേൾക്കുവാനായിട്ട് ഞങ്ങളെ ഇന്ന് കൂട്ടി വരുത്തിയതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ വചനം അങ്ങ് നിത്യതയിൽ അങ്ങയുടെ ദാസന്മാരാൽ ദൈവ ശ്വാസീയമായി തന്നതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. ഞങ്ങൾക്കെന്ത് വേണം എന്ന് ഞങ്ങളെക്കാൾ ഉപരിയായി അറിയുന്ന ദൈവമേ, അങ്ങേക്ക് സ്തുതി. ക്രൂശിൻ്റെ മറവിൽ നിന്ന് ശുശ്രൂഷിക്കുവാൻ പ്രിയദാസനും അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും. അങ്ങ് തരുന്ന വാക്കുകൾ മാത്രം, ശരിയായ വാക്കുകൾ ശരിയായ രീതിയിൽ ശരിയായ സ്വരത്തിൽ പറയുവാനുള്ള കൃപ തരണം. കേൾക്കുന്നവർക്കും പറയുന്ന വ്യക്തിക്കും ഒരുപോലെ പ്രയോജനമുള്ളതാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം, അങ്ങയുടെ നാമം മാത്രം മഹത്വപ്പെടാനിടയാക്കണം. എല്ലാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവവചനം കേൾക്കുവാനായിട്ട് ദൈവം നമ്മെ കൂട്ടി വരുത്തിയിരിക്കുകയാണ്. 2019 എന്ന വർഷത്തിൽ പ്രത്യേകിച്ച് സിഗ്നിഫിക്കൻസ് അതിൻ്റെ കണക്കുകളിലുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നാൽ അതിലൊരു പ്രത്യേകത എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്, 2019 ഒരു തിരിഞ്ഞ ഒരു സീരീസാണ്. 20 19 എന്നാൽ ഈ 2019 നമ്മളെ തിരിക്കുവാൻ ദൈവം സഹായിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം 2018 2019 2018 ഒരിക്കലും 2019 ആകുവാനായിട്ട് പോകുന്നു. അത് ഏത് സാഹചര്യത്തിലുള്ള വ്യക്തിയാവട്ടെ, 2018 നിങ്ങളുടെ വർഷമല്ല. 2019 ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് നമ്മുടെ ദേശത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. 17-ോ 16-ോ വച്ച് നോക്കിയാൽ 18-ൽ വന്ന ചേഞ്ച് ഭയങ്കരമാണെന്ന് നമ്മൾ പറയും. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, 18-ക്കാൾ ഭീകരമായ ഒരു ചേഞ്ച് നമ്മുടെ ഇടയിൽ, സഭയിൽ, വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. സോ ബി സീരിയസ്. ഈ ഒരു സമയം എന്നുള്ളത് ദൈവവചനത്തിൻ്റെ ഒരു പ്രോഗ്രാം എന്ന രീതിയിലല്ല. ക്രിസ്തുവിൻ്റെ വചനം ദൈവം ഈ വർഷം സംസാരിക്കാൻ പോകുന്നുവെന്നുള്ള ആ ഒരു വിനയത്തോടെ ക്രിസ്തുവിൻ്റെ വചനത്തിന് മുമ്പിൽ ഇരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവും. ഇത് എല്ലാ ഞായറാഴ്ചയുമുള്ള ഒരു പ്രോഗ്രാമായിട്ട് വെറുതെ മാറ്റി തീർക്കുവാനുള്ള സെഷൻ അല്ല. ദൈവത്തിൻ്റെ വചനം, ദൈവം ഈ കാലയളവിൽ സംസാരിക്കുന്ന ദൈവവചനത്തിലൂടെയാണ് അത് സംസാരിക്കുന്നത്. നമുക്ക് വാണിംഗ് ആയിട്ടായിരിക്കാം, നമുക്ക് മുന്നറിയിപ്പായിട്ടായിരിക്കാം, നമ്മെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടിയിട്ടായിരിക്കാം. അതിന് വിനയപ്പെടണം എന്നത് ദൈവം തീർച്ചയായിട്ടും നമ്മെ കൊണ്ട് ആഗ്രഹിക്കുന്നു. നമ്മൾ ആരിവിടെ ഇരിക്കുന്നത് അൺപ്ലാൻഡ് ആയിട്ടല്ല, നമ്മൾ ആരിവിടെ ഇരിക്കുന്നത് യാദൃശ്ചികമായിട്ടല്ല,
തിരുമലയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രദേശത്തോ ജീവിച്ചതുകൊണ്ട് യാദൃശ്ചികമായി എത്തിച്ചേർന്നവരല്ല. നമ്മൾ ആരും ഈ 2019 6 തീയതി ഈ സമയം ജീവിച്ചിരിക്കണമെന്നുള്ളത് യാദൃശ്ചികമല്ല. ദൈവത്തിന് ഒരു ഉദ്ദേശത്തോടെ ദൈവം ഈ സമയത്ത് ഇവിടെ നിങ്ങളെ ഇരുത്തിയിരിക്കുകയാണ്. എന്നോട് ദൈവം ഈ സമയത്ത് ഈ കാലയളവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 31-ാം തീയതി നാം കേട്ടതാണല്ലോ. സ്റ്റീവ് സ്മിത്ത് എന്ന വലിയ കളിക്കാരൻ, ആ കളിക്കാരനെ കുറിച്ച് എത്ര പേർക്ക് എങ്ങനെ അറിയാമെന്ന് അറിയില്ല. അനേക അവാർഡുകൾ ആ വർഷവും അതിനുമുമ്പുള്ള വർഷങ്ങളും നേടിയെടുത്ത മികച്ച ക്രിക്കറ്റ് താരമെന്നുള്ള പേരെടുത്ത ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പറഞ്ഞ മെസ്സേജ് ആ ഒരു പത്രസമ്മേളനം നമ്മൾ കണ്ടതാണ്. ഐ എം സോറി, എല്ലാ കുറ്റങ്ങളും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയുന്ന സ്റ്റീവ് സ്മിത്തിനെ നാം കണ്ടു. വേറൊരു വ്യക്തിയുണ്ട്, ഡേവിഡ് വാർണർ. നമ്മൾ ആ പത്രസമ്മേളനം ഒന്ന് കഴിയുമെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. സെയിം സിറ്റുവേഷൻ, തൻ്റെ ഭാര്യ കുഞ്ഞുമായി കരഞ്ഞും കൊണ്ട് ആ സദസ്സിലേക്ക് വന്നിരിക്കുന്നത് ആ പത്രസമ്മേളനത്തെ കാണുവാനായിട്ട് കഴിയും. നിങ്ങൾ ശ്രദ്ധിച്ച് ആ പത്രസമ്മേളനം നോക്കിക്കഴിഞ്ഞാൽ അനേക ശബ്ദങ്ങൾ അതിൽ കാണുവാനായിട്ട് കഴിയും, കേൾക്കുവാൻ കഴിയും. നിങ്ങളത് ശ്രദ്ധിച്ചതെന്ന് എനിക്കറിയില്ല, സ്വന്തമായിട്ടൊന്ന് ശ്രദ്ധിച്ചത് കേട്ട് നോക്കണം. അനേക ക്യാമറാസ് ഇങ്ങനെ ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ശബ്ദം, ഈ മുഖം, അവൻ്റെ കരയുന്ന പശ്ചാത്തപിക്കുന്ന ഈ മുഖം ഒരിക്കലും ഒരു പത്രവും മറച്ചു വെക്കില്ല. ലോകത്തെമ്പാടും അത് പബ്ലിഷ് ചെയ്യുവാനായിട്ടിടയായി. ഇനി സ്റ്റീവ് സ്മിത്തിനെ സംബന്ധിച്ചിടത്തോളം അവനും ഒരിക്കലും ഇത് മറക്കില്ല. അവൻ്റെ ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷനോടുകൂടി കളിക്കേണ്ട ആ കളിയിൽ അവനെ ഹോണ്ട് ചെയ്യുന്ന ചിന്ത, അവൻ ചെയ്ത ആ വലിയ ഇറായിട്ടുള്ള ജഡ്ജ്മെൻ്റ് ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവും. ആ മെസ്സേജോടുകൂടിയാണ് നാം 31-ാം തീയതി ഇവിടെ നിന്ന് മടങ്ങിപ്പോയത്. അതിന് എത്രത്തോളം നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്നറിയില്ല. സാധാരണ നിങ്ങൾ എല്ലാ മെസ്സേജും കേട്ടിട്ടുണ്ടാവും, മെസ്സേജിൻ്റെ അവസാനമാണ് ആഹ്വാനം വരുന്നത്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയട്ടെ, തുടക്കം തന്നെ പറയുന്നു, യേശുക്രിസ്തു നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നു. നിങ്ങൾ ചെവി കൊടുത്താൽ 2018 അല്ല 2019 ദൈവം ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാക്കും. അതിന് വിധേയപ്പെടാൻ നമ്മൾ തയ്യാറേ പറ്റൂ. വി ഹാവ് നോ അദർ ഓപ്ഷൻ, വേറൊരു വഴി നമ്മുടെ മുമ്പിലില്ല. നമുക്ക് ചേഞ്ച് ചെയ്തേ പറ്റൂ. 1983 മണിപ്പൂർ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ഒരു പെൺകുട്ടി ജനിക്കുകയുണ്ടായി. 15 വയസ്സുള്ള ആ പെൺകുട്ടി 1998 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ബോക്സിങ്ങിൽ സ്വർണം കിട്ടിയത് കണ്ടിട്ട് ഇൻസ്പയറായിട്ട് 20 വർഷം കഴിഞ്ഞ് 6 സ്വർണം വേൾഡ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഒരു മേരി കോം നമ്മുടെ രാജ്യത്തുണ്ട്. ആ മേരി കോമിന് ഇൻസ്പിറേഷൻ എന്താണെന്ന് അറിയാമോ? ഇൻസ്പിറേഷൻ പ്രചോദനം എന്താണെന്ന് അറിയാമോ? ആ 98 ആ ഡിങ്കോ എന്ന് പറയുന്ന മനുഷ്യൻ ഏഷ്യൻ ഗെയിംസിൽ സ്വർണം മേടിച്ചതായിരുന്നു മേരി കോമിന്റെ ഇൻസ്പിറേഷൻ. 3 കുട്ടികളുടെ മാതാവ് വേൾഡ് റെക്കോർഡിനൊപ്പം എത്തി നിൽക്കുന്നു. മാത്രമല്ല, ഇതിനു മുമ്പ് 2018 വേറെയും ചരിത്രങ്ങളുണ്ട്. ഒരു ദൈവത്തിൻ്റെ മിഷണറി ആൻഡമാൻ നിക്കോബാറിൽ പോയി ആ വിഷ അമ്പുലാൽ എയ്ത് താൻ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു. അനേക ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, അനേക പ്രചോദനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവിശ്വാസികൾക്ക് പോലും ഒരു ചെറിയ ഒരു സംഭവം മതി, അവർക്ക് 20 വർഷം വെയിറ്റ് ചെയ്ത് ദൈവ ലോകത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തുവാൻ അവർക്ക് തയ്യാറായി. പ്രിയമുള്ളവരെ, അനേകം മെസ്സേജസ് കേട്ട്, അനേക വചനങ്ങൾ കേട്ട് മരവിച്ചിരിക്കുന്നവരായിട്ട് തീർന്നാൽ ദൈവം എന്ന് ചോദിക്കുകയാണ്, എന്തിനാൽ നിന്നെ ഞാൻ ഇനി പ്രചോദിപ്പിക്കും? എങ്ങനെ ഞാൻ നിന്നെ ഇനി പ്രചോദിപ്പിക്കും? എങ്ങനെ നീ ഇനി ഇൻസ്പയർ ആകും? അനേക എക്സ്ക്യൂസസ് നമുക്ക് പറയുവാനായിട്ടുണ്ടാവും. ഇന്നത്തെ മെസ്സേജിന്റെ വിഷയവും അത് തന്നെയാണ്, ദ വാൾസ് എഗനിസ്റ്റ് കോൺഫിഡൻസ് ഇൻ ക്രൈസ്റ്റ്. ക്രിസ്തുവിലുള്ള നമ്മുടെ ധൈര്യത്തെ എതിർക്കുന്ന, തടയുന്ന തടസ്സങ്ങളാണ് ഇന്നത്തെ മെസ്സേജിൻ്റെ വിഷയം. ആദ്യമായിട്ട് ഫിലിപ്പിലേഖനം 4:13 നമുക്കൊന്ന് വായിക്കാം. ഫിലിപ്പിലേഖനം 4:13
ഫിലിപ്പിയൻസ് ചാപ്റ്റർ 4:13. ഓക്കെ, ഏറ്റവും കൂടുതൽ കേട്ട് തഴമ്പിച്ച സാക്ഷിയോഗങ്ങളിൽ കേട്ട് തഴമ്പിച്ച ഒരു വാക്യ ശകലമായിരിക്കാം, നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ ശക്തീകരിച്ച ഒരു വചനമായിരിക്കാം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, 2019 വർഷങ്ങൾക്കൊന്നും പ്രാധാന്യമില്ലായിരിക്കാം, എന്നാൽ ദൈവം നമുക്ക് തന്ന ഈ വർഷത്തിൽ എന്നെ ശക്തരാക്കുന്നവൻ മുഖാന്തരം നീ എന്ത് ചെയ്യുവാനായിട്ട് പോകുന്നു? നീ എന്താണ് ദൈവത്തോട് അടുപ്പിക്കുവാനുള്ള തീരുമാനം? നീ എന്ത് തീരുമാനമെടുത്തു? എന്നെ ശക്തരാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് പറഞ്ഞു വായിച്ചിട്ട് നീ എന്താണ് ദൈവത്തിന് വേണ്ടി ചെയ്യുവാനായിട്ട് പോകുന്നു? അനേക എക്സ്ക്യൂസസ്. തീരുമാനം എന്ന് കേൾക്കുമ്പോൾ തന്നെ, 31 എന്ന് പറയുന്ന ഡേറ്റ് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ എക്സ്ക്യൂസ് എന്താണെന്നറിയോ? എൻ്റെ സഹോദര, കുറേ തീരുമാനങ്ങൾ എടുത്തതാ, കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ശ്രമിച്ചതാ, 15 ഞാൻ ചെയ്യാൻ ശ്രമിച്ചു തോറ്റു, 16 ചെയ്യാൻ നോക്കി തോറ്റു, 17 ചെയ്യാൻ നോക്കി തോറ്റു, 18 ചെയ്യാൻ നോക്കി തോറ്റു, 19 എന്തിനാണ് ആ തീരുമാനം ഞാൻ എടുക്കുന്നു? നിങ്ങൾ വിചാരിക്കും നിങ്ങളായിരിക്കും ഇതേ പ്രശ്നത്തിലൂടെ കടന്നുപോയ വ്യക്തികൾ. ഞാനൊന്ന് പറയട്ടെ, വേദപുസ്തകത്തിലും അങ്ങനെ വ്യക്തികളെ കാണാൻ കഴിയും. പുറപ്പാട് പുസ്തകം 3:11. ആ വാക്യഭാഗം പറഞ്ഞപ്പോൾ തന്നെ ആ വ്യക്തിയെ നിങ്ങൾക്ക് ഓർമ്മ വന്നതാണ്. പുറപ്പാട് പുസ്തകം 3:11. എക്സോഡസ് ചാപ്റ്റർ 3:11. ഓക്കെ, മോശയുടെ എക്സ്ക്യൂസസിന്റെ ഘോഷയാത്ര അവിടെ നിന്ന് തുടങ്ങുകയാണ്. ദൈവം മോശയെ വിളിച്ച് വേർതിരിച്ച് ഒരു ദൗത്യം ഏർപ്പാടാക്കുവാൻ അല്ലെങ്കിൽ ഏൽപ്പിക്കുവാൻ പോകുന്ന സമയത്ത് മോശയുടെ ആദ്യത്തെ റെസ്പോൺസ് ആണ് 11 എന്നെ കൊണ്ട് അതിന് കഴിയില്ല, ഞാൻ എന്തുള്ളൂ എന്ന് പറഞ്ഞ് എക്സ്ക്യൂസസിന്റെ ഘോഷയാത്ര മോസസ് അല്ലെങ്കിൽ മോശ അവിടെ തുടങ്ങുകയാണ്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, മോശയെ നമ്മളൊക്കെ കുറ്റം പറയാറുണ്ട്, മോശ എന്തുകൊണ്ടാണത് പറഞ്ഞതെന്നറിയാവോ? ഇതിനു മുൻപ് ഇതേ ഉദ്ദേശത്തോടെ ഇസ്രായേൽ മക്കളെ രക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടെ താൻ ഒരു തീരുമാനമെടുത്തിരുന്നു. അനേക വർഷങ്ങൾക്ക് മുൻപ് താൻ ഒരു ഡിസിഷൻ എടുത്ത് അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് മോസസ്. നമുക്കറിയാം മിസ്രയീമിൽ ഒരു മിസ്രയീമിയനും ഇസ്രായേലിയനും വഴക്കടിച്ച സമയത്ത് അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിച്ച മോശയെ നമുക്കറിയാം. രണ്ട് ഇസ്രായേലിയർ തമ്മിൽ വഴക്കിട്ടപ്പോൾ അതിനെ പരിഹരിക്കുവാൻ ശ്രമിച്ച മോശയെ നമുക്കറിയാം. എങ്ങനെയാണ് മോശ അത് പരിഹരിച്ചത്? തൻ്റെ ബുദ്ധിയിൽ താൻ ആ മിസ്രയീമിൽ നിന്ന് പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് തൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ച് താൻ ഒരു തീരുമാനമെടുത്തു, അതവൻ നടപ്പാക്കി. അമ്പേ, പരാജയപ്പെട്ട മോശ. മോശയുടെ തീരുമാനം തെറ്റൊന്നുമായിരുന്നില്ല. ഇസ്രായേൽ മക്കളെ വിടുവിക്കണമെന്ന ലക്ഷ്യത്തോടെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിൽക്കണമെന്ന ലക്ഷ്യത്തോടെ മോശ ആരംഭിച്ചു. പക്ഷെ മോശ പരാജയപ്പെട്ടു. ഈ പരാജയ ഭീതിയാണ് മോശയെ ദൈവത്തിന് മുൻപിൽ എക്സ്ക്യൂസ് പറയുവാനായിട്ട് പ്രേരിപ്പിച്ച ഘടകം. ഫെയിലിയർ ഓഫ് കൊളാപ്സസ് ഇൻ യുവർ പാസ്റ്റ് എക്സ്പീരിയൻസസ് ഓർ പാസ്റ്റ് ലൈഫ്. നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളാണ്, നമ്മുടെ ജീവിതത്തിൽ കഴിയാൻ നേടിയെടുക്കുവാൻ കഴിയാത്ത കാര്യങ്ങളാണ് നമ്മെ ഇന്ന് ഹോണ്ട് ചെയ്യുന്ന ചിന്തകൾ. ദൈവത്തിന് വേണ്ടി തീരുമാനമെടുക്കുവാൻ നമ്മെ പിന്നോട്ടടിക്കുന്ന സാത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് നമ്മുടെ പരാജയങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ കൊളാപ്സസ്, നമ്മുടെ പരാജയങ്ങൾ സാത്താൻ എടുത്ത് ഉപയോഗിക്കും. മോശയെ പോലും അവരുപയോഗിച്ചു. മോശ എക്സ്ക്യൂസസ് ഓരോന്നോരോന്നായിട്ട് അവിടെ നിരത്തുകയാണ്. ദൈവത്തിന് മുമ്പിൽ എക്സ്ക്യൂസ് ഒന്നും വിലപ്പോയില്ല. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് അവിടെ അറിയുവാനായിട്ട് കഴിയും. മോശയുടെ ഭയം എന്താണെന്ന് അറിയണോ നിങ്ങൾക്ക്? ആട്ടിൻ കൂട്ടത്തെ വേറെ ആരുടെ സപ്പോർട്ടില്ലാതെ മേയ്ക്കുവാൻ പോയ മോശയുടെ ധൈര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണോ? ഒരു അടിക്ക് അല്ലെങ്കിൽ അടിച്ച് ഒരു മിസ്രയീമിനെ കൊന്ന ധൈര്യമുള്ള മോശയുടെ ധൈര്യം നിങ്ങൾ കാണണോ?
എക്സോഡസ് ചാപ്റ്റർ 4:3 പുറപ്പാട് പുസ്തകം 4:3 നിങ്ങൾ നോക്കുക. അവിടെ ഒരു സംഭവം ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വായിച്ചാട്ടെ, പുറപ്പാട് പുസ്തകം 4:3 വാക്യം. ഓക്കെ, നാം പലപ്പോഴും ഈ സന്ദർഭം വായിച്ചിട്ടുള്ളവരാണ്. മോശയുടെ കയ്യിലിരുന്ന വടി താഴെയിടുവാനായിട്ട് ദൈവം കൽപ്പിച്ചു. അതിനുശേഷമുള്ള ഭാഗം നാം എത്രത്തോളം സീരിയസ് ആയിട്ട് വായിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. മോശ എന്താ ചെയ്തത്? ഭയന്നിട്ട് ഓടിപ്പോയി. ആരാണ് ഈ മോശ? ഒരടി കൊണ്ട് അല്ലെങ്കിൽ അടിച്ച് ഒരു വ്യക്തിയെ കൊന്ന ധൈര്യശാലിയായ മോശ ഒരു പാമ്പിനെ കണ്ട് പേടിച്ച് ഓടുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. മോശ ഭയശങ്കിതനായിട്ട് തീർന്നു. മോശ തന്റെ പരാജയങ്ങളിൽ ഭയപ്പാടുള്ളവനായിട്ട് തീർന്നു. പരാജയപ്പെടുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് പിന്മാറുവാൻ തയ്യാറായ മോശയെ കാണുന്നുണ്ട്. ദൈവം വിട്ടോ? ദൈവം വിട്ടില്ല. അതിൻ്റെ വാലിൽ പിടി, അതിൻ്റെ വാലിൽ പിടി. ദൂരെ നിന്ന് അതിനോട് തിരിച്ച് വടിയാവാൻ കൽപ്പിക്കാനല്ല ദൈവം പറഞ്ഞത്. അതിൻ്റെ വാലിൽ പിടി, നിന്റെ ഭയം ഞാൻ മാറ്റും. മോശ അതിൻ്റെ വാലിൽ പിടിച്ചു. പ്രിയമുള്ളവരെ, അനേക കുട്ടി സർപ്പങ്ങളെ സാത്താൻ എടുത്ത് ഇങ്ങനെ വച്ചിട്ട് സാത്താൻ പറയുകയാണ്, നീ പേടിച്ചോടിക്കോ, ഇത് നിനക്ക് അപകടം വരുത്തുന്നതാണ്. പക്ഷേ ദൈവം പറയാ, ഗോ ആൻഡ് അറ്റാക്ക്, അതിൻ്റെ വാലിൽ പിടിക്ക്, അത് തിരിച്ച് വടിയായിട്ട് മാറും. ആ വടി ഉപയോഗിച്ച് മോശ അനേക കാര്യങ്ങൾ ദൈവത്തിൻ്റെ സഹായത്താൽ ചെയ്തതായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കാൻ നമ്മുടെ പാസ്റ്റ് ഫെയിലുവേഴ്സ് ഒരിക്കലും തടസ്സമല്ല. കാരണം ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. മോശ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്? ആദ്യം മോശ തൻ്റെ വിവേകത്തിൽ ആശ്രയിച്ചു, തൻ്റെ ആ വിദ്യയിലാണ് അവൻ ആശ്രയിച്ചത്. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, യേശുക്രിസ്തുവിൽ നിങ്ങൾ ആശ്രയിച്ചു ചെയ്യോ, ദൈവം നിങ്ങളെ വിജയിപ്പിക്കും. അതിൻ്റെ സീക്രട്ട് എന്താണെന്നറിയോ? ഗോഡ് കാൻ ഫെയിൽ, ദൈവത്തിന് പരാജയപ്പെടുവാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ്. ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്താൽ നിങ്ങൾ പരാജയപ്പെടുകയില്ല. കാരണം ദൈവത്തിന് പരാജയപ്പെടുവാൻ കഴിയുകയില്ല. ഗോഡ് കാൻ്റ് ഫെയിൽ, വി കാൻ്റ് സേ എനി എക്സ്ക്യൂസസ്. നമ്മുടെ പരാജയങ്ങൾ പറഞ്ഞ് ദൈവത്തിന് മുമ്പിൽ ഞാൻ ഇത് ചെയ്തപ്പോൾ തോറ്റുപോയി, ഞാൻ ഇത് ചെയ്തപ്പോൾ ഭയപ്പെട്ടു പോയെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ പറയുവാൻ യാതൊരു ഓപ്ഷനും നമുക്ക് മുമ്പിലില്ല. ദൈവം പറയാ, അതിൻ്റെ വാലിൽ പിടിക്കുക. അത് കഴിഞ്ഞും അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ നിന്റെ വാലല്ല തല. ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് യാതൊരു പഞ്ഞവുമില്ല. നിനക്ക് എക്സ്ക്യൂസസ് പറയുവാൻ യാതൊരു ഓപ്ഷനുമില്ല. നീ പരാജയപ്പെട്ടവനായിരിക്കാം, അതിന് കാരണങ്ങളുണ്ട്. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്ക്, ദൈവത്തിന് വിജയിക്കാൻ മാത്രമേ കഴിയൂ. അൾട്ടിമേറ്റ് വിൻ ഇസ് ഓൺലി വിത്ത് ജീസസ് ക്രൈസ്റ്റ്. രണ്ടാമത്തെ മതിൽ എന്താണെന്നറിയാമോ? ക്രിസ്തുവിലുള്ള നമ്മുടെ ധൈര്യത്തെ കോൺഫിഡൻസിനെ എതിർത്തു നിൽക്കുന്ന രണ്ടാമത്തെ മതിൽ എന്താണെന്നറിയാമോ? നാം ഈ കഴിഞ്ഞ വർഷം പഠിച്ച ഏറ്റവും വലിയ പുസ്തകം, അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായി പഠിച്ച പുസ്തകമാണ് രൂത്തിൻ്റെ പുസ്തകം. അവിടെ ഒരു ക്യാരക്ടറുണ്ട്, വേറെ ആരുമല്ല നവോമി. നമുക്ക് ആ പുസ്തകം ഒന്ന് എടുക്കാം. രൂത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം, അതിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങളൊന്ന് വായിക്കുക. രൂത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം, അതിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ. ഓക്കെ, ഏറ്റവും മനോഹരമായ ഒരു പുസ്തകമാണ്. എനിക്ക് എൻ്റെ ഏറ്റവും ആകർഷിച്ചത്, സാധാരണ എല്ലാ കഥകളും അല്ലെങ്കിൽ സംഭവങ്ങളും ആരംഭിക്കുന്നത് ഒരു ജനനത്തോടെയും അവസാനിക്കുന്നത് ഒരു മരണത്തോടെയാണ്, അല്ലെങ്കിൽ മരിച്ചു എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുക. എല്ലാ നോവലുകളും അങ്ങനെയാണ്. എന്നാൽ ഈ സംഭവം ദൈവം തുടങ്ങുന്നത് ഒരു മരണത്തോടെയും അവസാനിക്കുന്നത് ഒരു ജനനത്തോടെയാണ്.
ഈ പുസ്തകത്തിൻ്റെ നല്ല ഒരു പ്രത്യേകതയായിട്ട് എനിക്കത് തോന്നി. എന്താണെന്നറിയാമോ രണ്ടാമത്തെ പ്രശ്നം? ദൈവസന്നിധിയിൽ ധൈര്യമില്ലാതെ തീരുമാനം എടുക്കുവാൻ കഴിയാത്ത രണ്ടാമത്തെ പ്രശ്നം എന്താണെന്നറിയോ? ലീനിങ് ഓൺ കംഫർട്ട് സോൺസ്. നമുക്ക് ഏറ്റവും സുഖകരമായി എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ല, ജോലിയിൽ പ്രശ്നങ്ങളില്ല, എല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ട്, എനിക്ക് കഴിക്കുവാൻ ആഹാരമുണ്ട്, എനിക്ക് ഉറങ്ങുവാൻ വീടുണ്ട്, എനിക്ക് സഞ്ചരിക്കുവാൻ കാറുണ്ട്, എനിക്ക് വേണ്ടുന്നതൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി. ലീനിങ് ഓൺ കംഫർട്ട് സോൺസ്, ഇതാണ് രണ്ടാമത്തെ തടസ്സം. ദൈവത്തിന് വേണ്ടി തീരുമാനം എടുക്കുവാൻ കഴിയാത്തതിലുള്ള രണ്ടാമത്തെ തടസ്സം, ലീനിങ് ഓൺ കംഫർട്ട് സോൺസ്. നവോമി കംഫർട്ട് സോണിൽ ലീൻ ചെയ്ത ആളായിരുന്നു. നവോമിയുടെ കുടുംബം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, അവർക്ക് ആഹാരം കറക്റ്റായിട്ട് അതിന് മുൻപൊക്കെ ഉണ്ടായിരുന്നു. ഒരു ക്ഷാമമുണ്ടായപ്പോൾ ആ കംഫർട്ട് സോണ് ബ്രേക്ക് ചെയ്ത്, അവർക്ക് കംഫർട്ട് സോണിൽ ഇരിക്കാനേ അറിയാവോ, അവർ നേരെ എങ്ങോട്ടാ വെച്ച് പിടിക്കുന്നു? മോവാബി ദേശത്തേക്ക് വെച്ച് പിടിക്കുക. കംഫർട്ട് സോൺ മതി ഞങ്ങൾക്ക്, ഈ പ്രശ്നത്തിലൂടെ ഈ ഒരു കഷ്ടപ്പാടിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ പോകുന്നു മോവാബ്യ ദേശത്തിലോട്ട്. കംഫർട്ട് സോണ് അന്വേഷിച്ച ആ നവോമിയുടെ കുടുംബത്തെക്കുറിച്ച് കാണുവാനായിട്ട് കഴിയും. എന്നെ ഏറ്റവും ചിന്തിപ്പിച്ചതുണ്ടല്ലോ, അത് കഴിഞ്ഞ് നവോമിയുടെ ഭർത്താവ് മരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? നമ്മളെല്ലാം പറയും മക്കളും മരിച്ചു. ഞാനൊന്ന് പറയട്ടെ, അതിലെ നാലാം വാക്യം ഒന്ന് വായിക്കാവോ? ഒന്നാം അധ്യായം, ലൂത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം വാക്യം. ഓക്കെ, ഉടനെ മക്കൾ മരിച്ചോ? ഉടനെ മക്കൾ മരിച്ചെന്നാണോ അവിടെ പറഞ്ഞിരിക്കുന്നേ? 10 വർഷത്തെ സമയം അവർക്ക് തിരിച്ചു പോകുവാൻ, നവോമിക്കും കുടുംബത്തിനും തിരിച്ചു പോകുവാൻ ഒരവസരം ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ചെറിയ കാലയളവ് ആണെന്ന് നമുക്കൊരിക്കലും പറയുവാനായിട്ട് കഴിയുകയില്ല. ദൈവം ഭയങ്കരമായിട്ട് അവരെ ശിക്ഷിച്ചു എന്നൊന്നും നമുക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല. 10 വർഷം ദൈവത്തിൻ്റെ കൃപ അവരുടെ കുടുംബത്തിന്മേൽ ഉണ്ടായിരുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. 2019 ഇഫ് സ്റ്റിൽ വി ആർ ലീനിങ് ഓൺ കംഫർട്ട് സോൺസ്, ആ ഏറ്റവും സുഖകരമായ അവസ്ഥയിൽ, നല്ല സഭയുണ്ട്, നല്ല വീടുണ്ട്, ആ സുഖകരമായ അവസ്ഥയിൽ തന്നെ ഞാൻ പോകുന്നു, ഒരു കുഴപ്പമില്ല, എന്തൊരു തീരുമാനമെടുക്കണം എന്ന് വിചാരിച്ച് അതിൽ ആശ്രയിച്ച് ചരിഞ്ഞ് ലീൻ ചെയ്ത് ഇരിക്കുവാൻ തീരുമാനിച്ചാൽ ദൈവത്തിൻ്റെ കൃപ, ആ രൂത്തിൻ്റെ പുസ്തകത്തിൽ 10 വർഷം ഒരു മരണേ അവിടെ നടന്നിട്ടുള്ളൂ. ആ രണ്ട് മരണം എന്തുകൊണ്ട് നടന്നു എന്നുള്ള ചോദ്യം ചെയ്യാനോ പറയാനോ എനിക്കറിയില്ല. എന്നാൽ നവോമിക്ക് തിരിച്ചു പോകുവാനുള്ള അവസരം 10 ഇയേഴ്സ് ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തിരിച്ചു പോകുവാനുള്ള അവസരം, ആ ഒരു മൊമെന്റ് എത്ര പ്രാവശ്യം ദൈവം നമ്മോട് സംസാരിച്ചു, എന്നിട്ടും പിടിച്ചു തൂങ്ങി അവിടെ തന്നെ കിടന്നാൽ പിന്നെ എന്തുണ്ടായെന്ന് നമുക്കറിയാം. പിന്നെയും രണ്ടുപേർ ആ കുടുംബത്തിൽ നിന്ന് പോയി, ശേഷിച്ചു ഒരു സ്ത്രീ അവിടെ. അവിടെ വേറെ 2 സ്ത്രീകളെക്കുറിച്ച് അവിടെ ഉണ്ട്. എന്നാൽ ദൈവാത്മാവ് പറഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീ ശേഷിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച ഒരു കാര്യം, നവോമി തിരിച്ച് പോകുന്ന ഒരു സന്ദർഭം ഉണ്ടല്ലോ, അവിടെ ചെന്നിട്ട് പറയുന്ന വാക്ക് നമുക്കെല്ലാവർക്കും മനപ്പാഠമാണ്. ഞാൻ നിറഞ്ഞവളായി പോയി, തിരിച്ച് ഒഴിഞ്ഞവളായി വന്നിരിക്കുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, വയറ് നിറയാത്തത് കൊണ്ടാണ് നവോമിയും കുടുംബവും അങ്ങോട്ട് പോയത്. പക്ഷേ ആ നിറവല്ല യഥാർത്ഥ നിറവെന്ന് നവോമിക്ക് മനസ്സിലായ ഒരു നിമിഷമായിരുന്നു. ഞാനിവിടെ കുടുംബത്തിൽ ഇസ്രായേലിൻ്റെ ജനത്തിന് ദൈവം കൊടുത്തിരുന്ന സ്ഥലത്ത് ദൈവത്തിനു വേണ്ടി നിൽക്കുന്നതാണ് നിറവെന്ന് പിന്നെയാണ് നവോമി മനസ്സിലാക്കിയത്. അതുകൊണ്ട് പറയാ, ഞാൻ നിറഞ്ഞവളായിരുന്നു, തിരിച്ച് ഒഴിഞ്ഞവളായിട്ട് വന്നിരിക്കുക. പ്രിയമുള്ളവരെ, നാം ആരും നിറഞ്ഞവരായിരിക്കുന്നത് നമ്മുടെ ആരുടെയും ബെനിഫിറ്റ് കൊണ്ടല്ല. ദൈവത്തിന് വിത്തിൻ സെക്കൻഡ്സ് നമ്മളെ എംപ്റ്റി ആക്കുവാനായിട്ട് കഴിയും, അതിൽ യാതൊരു സംശയവുമില്ല. ജസ്റ്റ് ബിക്കോസ് ഓഫ് ഹിസ് ഗ്രേസ്,
അവന്റെ കൃപ മുഖാന്തരമാണ് നാം ഇന്നും നിറഞ്ഞു നിൽക്കുന്നത്. ഏത് രീതിയിലും, വചനത്താലായിക്കോട്ടെ ഭൗതിക നിലയിലായിക്കോട്ടെ, എല്ലാ രീതിയിലും നിറഞ്ഞു നിൽക്കുന്നതിന് കാരണം ദൈവത്തിൻ്റെ കൃപ മാത്രം. അത് എംറ്റി ആക്കുവാൻ ദൈവത്തിന് സമയം വേണ്ട. ജസ്റ്റ് ടേൺ ബാക്ക്, ദിസ് ഈസ് ദ ടൈം. ഈ വർഷം ഈ സമയം ദൈവം നിന്നോട് സംസാരിച്ചിട്ടും നിനക്ക് തിരിഞ്ഞു പോകുവാൻ സമയമില്ലെങ്കിൽ, നീ പിന്നെയും ആ കംഫേർട്ട് സോൺ പിടിച്ചിരിക്കുകയാണെങ്കിൽ, ദൈവം പറയാ എനിക്ക് എംറ്റി ആക്കുവാൻ സമയമധികം വേണ്ട. പ്രിയമുള്ളവരെ, നമ്മുടെ കംഫേർട്ട് സോൺസ് ബ്രേക്ക് ചെയ്യുവാൻ, ആ വോൾസ് ബ്രേക്ക് ചെയ്യുവാൻ ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുക. അവൻ്റെ കൃപ എത്രത്തോളം, എത്ര വർഷമുണ്ടെന്ന് നമുക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, മുംബൈയിലെ ആ സഹോദരൻ വന്ന് ദൈവത്തിൻ്റെ കൃപ കീറിക്കളയും എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. റിച്ച്നെസ് ഓഫ് ഹിസ് ഗ്ലോറി എന്ന് പറഞ്ഞ ആ മെസ്സേജ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ദൈവത്തിൻ്റെ കൃപ അവസാനിക്കുന്നത് കൊണ്ടല്ല അവിടെ മരണം സംഭവിച്ചത്, മറിച്ച് ആ കൃപ ഏൽക്കുവാനുള്ള ശക്തി, കേപ്പബിലിറ്റി അവരുടെ കുടുംബത്തിന് ഇല്ലാതെ പോകുന്ന സമയം ആ ദൈവം അവരെ റിമൂവ് ചെയ്തിട്ടുണ്ടാവും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപയ്ക്ക് യാതൊരു കുറവുമില്ല, പക്ഷെ അത് സ്വീകരിക്കുവാനുള്ള ട്രാൻസ്പാരൻസി, കേബിലിറ്റി നമുക്കില്ലാതെ പോകുന്ന ഒരു സമയം വരും. അന്ന് ദൈവം എംറ്റി ആക്കുന്ന ഒരു സമയം. എന്തുകൊണ്ടാണ് ദൈവത്തിന് വേണ്ടി ഒരു തീരുമാനം, ഒരൊറ്റ തീരുമാനമെങ്കിലും, ഒരൊറ്റ പാപമെങ്കിലും ദൈവത്തിന് വേണ്ടി എനിക്ക് കളയുവാൻ കഴിയത്തില്ല? ഒരൊറ്റ ആപ്ലിക്കേഷൻ പോലും എൻ്റെ മൊബൈലിൽ നിന്ന് ദൈവത്തോട് അടുപ്പിക്കാത്തത് എനിക്ക് ഡിലീറ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല. കാരണം വി ആർ സ്റ്റിൽ ഹോൾഡിംഗ് ഓൺ ദാറ്റ് കംഫർട്ട് സോൺസ്. അതാണ് എനിക്ക് സന്തോഷം നൽകുന്നത് എന്ന് പറഞ്ഞ് അത് പിടിച്ചു വച്ചിരിക്കുക. അത് എംറ്റി ആക്കുവാൻ ജസ്റ്റ് അൺഇൻസ്റ്റാൾ. ദൈവത്തിന് അതിൻ്റെ സമയം മാത്രം മതി. ദൈവം ഇന്നും ഈ 2019 ആദ്യത്തെ ഞായറാഴ്ചയും നമ്മോട് പറയുകയാണ്, ബ്രേക്ക് ദ വാൾസ് ഓഫ് കംഫർട്ട് സോൺസ്. നിന്റെ ആ സുഖത്തിൽ നിന്ന് നീ വിട്ടുപോ, ഇറങ്ങി വാ ക്രിസ്തുവിന് വേണ്ടി. കോൺഫിഡൻസ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിനോടുള്ള ധൈര്യം ഉറപ്പിക്കുവാനായിട്ട് ദൈവം പറയുക, ആർ വി റെഡി? ദൈവത്തിന് നമ്മോട് ചോദിക്കാനുള്ളത് വ്യക്തമായിട്ടും പച്ചയായിട്ടും യാതൊരു പോളിഷും ഇല്ലാതെ ദൈവം ചോദിക്കും. ദൈവവചനം വാളാണ്, ഇരുവായുത്തലയുള്ള വാളാണ്. നിങ്ങൾക്കും എനിക്കും അത് തൊള്ളുന്നത് തന്നെയാണ് എങ്കിൽ, ആ വാളിൻ്റെ കീഴിലിരിക്കുമ്പോൾ നീതിയോടെ, സമാധാനത്തോടെ, വിനയത്തോടെ റെസ്പോണ്ട് ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ദൈവത്തിന് വേണ്ടി തീരുമാനമെടുക്കുവാൻ നിന്റെ പരാജയങ്ങൾ നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ക്രിസ്തുവിൽ ആശ്രയിച്ചാൽ മതി. നിന്റെ ആ സുഖലോലുപകൾ വിട്ടറിയിപ്പോ, ദൈവത്തിന് വേണ്ടി തീരുമാനമെടുക്ക്. തിരിഞ്ഞ് മടക്കി വരുത്തിയ ദൈവത്തെ നോക്കുക. ജസ്റ്റ് ലീൻ ഓൺ ക്രൈസ്റ്റ്. ക്രിസ്തുവിൽ ചാരുവാനായിട്ട് നാം പഠിക്കട്ടെ. നോട്ട് ലീനിങ് ഓൺ കംഫർട്ട് സോൺസ്. തീർന്നില്ല, ഇനിയും മതിലുകളുണ്ടല്ലോ. മൂന്നാമത്തെ മതിൽ പറയട്ടെ. ആദ്യം ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ മതിലായിരിക്കാം. രണ്ടാമത് ഒരു കുടുംബത്തിലുണ്ടായ മതിലായിരിക്കാം. മൂന്നാമത് ഞാൻ പറയട്ടെ, ഈ മതിൽ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളാരുമല്ല, എക്സ്റ്റേണൽ പേഴ്സൺസാണ്. അതാരാണ് എന്താണെന്ന് നമുക്കറിയില്ല. അത് ബിലീവേഴ്സ് ആയിരിക്കാം, നോൺ ബിലീവേഴ്സ് ആയിരിക്കാം. ഞാൻ അത് എന്താണെന്നുള്ളത് പറഞ്ഞുകൊള്ളട്ടെ. അൺഹെൽത്തി ക്രിറ്റിസിസംസ്, ആരോഗ്യപരമല്ലാത്ത ആരോപണങ്ങൾ നമ്മെ ദൈവത്തോട് അടുപ്പിക്കുവാൻ, ദൈവത്തിന് വേണ്ടി ചിലവ് ചെയ്യുന്നതിൽ നിന്ന് നമ്മെ തടയുന്നുവെങ്കിൽ, ദാറ്റ് ഈസ് ഓൾസോ എ വാൾ. സാത്താൻ മറ്റുള്ളവരെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. ദൈവം ക്രിട്ടിസൈസ് ചെയ്യുവാൻ, അൺഹെൽത്തി ക്രിട്ടിസൈസ് ചെയ്യുന്ന അനേകർ നമുക്ക് ചുറ്റുമുണ്ടായിരിക്കാം. നമ്മെ കുത്തി നോവിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ടായിരിക്കാം. ദൈവമേ എനിക്കിനി മതി, എനിക്കിനി ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് നിരാശനായിട്ട് പുറകോട്ടടിക്കുന്ന അനുഭവമായിരിക്കാം നമ്മെ ദൈവത്തിന് വേണ്ടി തീരുമാനമെടുക്കുന്നതിൽ നിന്ന് തടയുന്നത്. അൺഹെൽത്തി ക്രിട്ടിസിസം. അപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ മാത്രമാണോ
ഈ അനുഭവത്തിലൂടെ കടന്നു പോയത്. സങ്കീർത്തനം 69 അതിൻ്റെ 4 6 10 സാംസ് ചാപ്റ്റർ 69 വേഴ്സ് 4, 6 and 10 പത്താം വാക്യം വായിച്ചായിരുന്നു. ഓക്കെ, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമായിട്ടാണ് നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നാം ഒരുപക്ഷെ ഫേസ് ചെയ്ത സിറ്റുവേഷനിൽ നിന്നൊക്കെ ഏറ്റവും ക്രൂരമായിട്ട് സ്വന്തം മകനാൽ കൊല്ലപ്പെടുവാനായിട്ട് അല്ലെങ്കിൽ കൊല്ലുവാൻ അന്വേഷിച്ച് ഓടി നടക്കുന്ന ദാവീദിനെ കുറിച്ച് നമുക്കറിയാം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ദാവീദ് അങ്ങോട്ട് ചെന്ന് ഈ രാജ്യത്വം ചോദിച്ച് മേടിച്ചതാണോ? ഒരിക്കലുമല്ല, ദൈവം കൊണ്ട് കൊടുത്തതല്ലേ. ദൈവം ആ ശമുവേലിനെ കൊണ്ട് ദൈവം തേടിപ്പിടിച്ച് അവിടെ ഇല്ലായിരുന്നിട്ടും തേടിപ്പിടിച്ച് ദൈവം അവന് വേണ്ടി കൊണ്ടു കൊടുത്തതാണ് ആ പദവി. എന്നിട്ടും അതിൻ്റെ പേരിൽ അവൻ ഓടുകയാണ്. ആരൊക്കെ കാരണം? തൻ്റെ യജമാനിൽ നിന്നും തൻ്റെ മകനിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ജീവന് വേണ്ടി ഓടുന്ന ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് അത്. ദൈവം തന്ന കൃപാവരങ്ങളായിരിക്കാം, പക്ഷേ ഒരു പക്ഷേ ആ കൃപാവരങ്ങൾ ജ്വലിപ്പിക്കുന്ന സമയത്തും അൺഹെൽത്തി ക്രിട്ടിസിസം ഉണ്ടാവുന്ന സമയത്തും ദൈവം പറയുക, നീ എന്തിന് ഭയപ്പെടണം? 69 സങ്കീർത്തനത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ നിഴലാണ് 69 സങ്കീർത്തനം. നിങ്ങളത് മുഴുവൻ ഒന്ന് വായിച്ചു നോക്കുക. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ ആ പീഡകൾ വരച്ചു കാണിക്കുന്ന സന്ദർഭമാണ്. ഇതിനേക്കാൾ വലിയ ഉദാഹരണം എവിടെ വേണം? നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു, എന്നാൽ മുമ്പിലുള്ള സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ച യേശുക്രിസ്തുവിനെ പോലെ ഒരു ഉദാഹരണം നമുക്കില്ല. വി മേ ഫേസ് അൺഹെൽത്തി ക്രിറ്റിസിസംസ്, പക്ഷേ അവിടെയും ഓപ്ഷനില്ല. കാരണം ക്രിസ്തുവും അതിനേക്കാൾ വലിയ ക്രിറ്റിസിസത്തിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. ഈ ദാവീദ് തന്നെ എഴുതിയ ഒരു സൊല്യൂഷനുണ്ട്. ഈ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ ദാവീദ് തന്നെ വേറൊരു സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. 27 സങ്കീർത്തനം 1-4 വാക്യങ്ങൾ ഒന്ന് വായിച്ചു. സാംസ് 27:1-5 ഓക്കെ, ഇതിലും നല്ലൊരു ഉത്തരം നമുക്ക് പറയുവാനായിട്ടില്ല. ഒരു കാര്യം മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ളൂ, അവൻ്റെ മനോഹരത്വം കാണും. ജസ്റ്റ് ലുക്ക് അറ്റ് ദ ബ്യൂട്ടി ഓഫ് ക്രൈസ്റ്റ്. ക്രിസ്തുവിൻ്റെ മനോഹരത്വത്തിലേക്കൊന്ന് നോക്കരുത്. അവൻ നിന്നെ ഉയർത്തുന്ന ഒരു നാൾ, പാറമേൽ നിന്നെ ഉയർത്തുന്ന ഒരു നാൾ ഉണ്ടാകും. ഇതിലും നല്ലൊരു സൊല്യൂഷൻ വേറെ എന്താ? അതുകൊണ്ടും ദൈവത്തോട് അടുക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാൻ പിന്നോട്ടടിക്കുവാൻ നിനക്ക് സാധ്യമല്ല. കാരണം യേശുക്രിസ്തുവിലേക്ക് നോക്കിയാൽ മതി, അവൻ ഇത് കടന്നുപോയവനാണ്. പ്രിയമുള്ളവരെ, വി ഹാവ് നോ അതർ ഓപ്ഷൻസ്. ക്രിസ്തുവിന് വേണ്ടി ദൈവത്തിന് വേണ്ടി ഒരു തീരുമാനം എടുക്കുവാൻ എടുക്കാതിരിക്കുവാനുള്ള ഓപ്ഷൻസോ എക്സ്ക്യൂസസോ നമ്മുടെ മുമ്പിലില്ല. എന്ത് ന്യായം നീ നിരത്തിയാലും ദൈവം ചോദിക്കുന്നു, അതിനുള്ള മറുപടി ഞാൻ തന്നു, നീ എന്ത് മറുപടി പറയും? ജസ്റ്റ് ലുക്ക് അറ്റ് ദ ബ്യൂട്ടി ഓഫ് ക്രൈസ്റ്റ്.
എന്താ ക്രിസ്തുവിൻ്റെ ബ്യൂട്ടി എന്നറിയാം? ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ സൗമ്യതയുള്ളവൻ എന്ന് പറഞ്ഞ വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും? ഞാൻ സൗമ്യതയുള്ളവൻ എന്ന് പറഞ്ഞ് സൗമ്യതയുള്ള ഒരു വ്യക്തി, സൗമ്യതയുള്ള വ്യക്തി, ഞാൻ സൗമ്യതയുള്ളവൻ എന്ന അവകാശവാദം ഉന്നയിക്കാൻ പലപ്പോഴും തയ്യാറാകാറില്ല. എന്നാൽ യേശു ക്രിസ്തു സൗമ്യനായിരിക്കുന്നതോടൊപ്പം തന്നെ അവകാശവാദവും നടത്തിയ വ്യക്തിയാണ് യേശു ക്രിസ്തു. ഞാൻ സൗമ്യനുമാണ്, അത് ഞാൻ പറയുകയും ചെയ്യും. അത് അവൻ്റെ സൗമ്യതയ്ക്ക് യാതൊരു കോട്ടവും വച്ചിട്ടില്ല. പ്രിയമുള്ളവർ, അവൻ്റെ സൗമ്യത എങ്ങനെയായിരുന്നു? തോർത്ത് ചുറ്റി സഹോദരനെ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ കാല് കഴുകിയ യേശു ക്രിസ്തു. അത് അവൻ ദൃഷ്ടാന്തമായിട്ട് അവിടെ ചെയ്തു. ദൈവാത്മാവിൻ്റെ വാക്കുകൾ വളരെ കുറിക്കുള്ളതാണ്. അതവൻ ദൃഷ്ടാന്തമായിട്ട് അവിടെ അത് ചെയ്തു. പ്രിയമുള്ളവരെ, ഞാൻ ഇങ്ങനെ ചോദിക്കട്ടെ, സെർവ് ചെയ്തപ്പോൾ യേശു ക്രിസ്തു യാതൊരുവിധ ഫേവറിറ്റിസവും കാണിച്ചില്ല. ഒരുപക്ഷെ നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ ആ പ്രവർത്തന മണ്ഡലത്തിൽ പത്രോസിനെയോ യാക്കോബിനെയോ യോഹന്നാനെയോ ഒക്കെ പല സിറ്റുവേഷനും കണ്ടിട്ടുണ്ട്. എന്നാൽ കാല് കഴുകിയതെടുത്ത് അവിടെ ആരെയും ദൈവം അല്ലെങ്കിൽ യേശു ക്രിസ്തു മാറ്റി. അവൻ്റെ ആത്മീയ നിലവാരം എന്തോ ആയിക്കോട്ടെ, അവൻ്റെ വിദ്യാഭ്യാസം എന്തോ ആയിക്കോട്ടെ, ദൈവം അവിടെ മുഖപക്ഷം, എനിക്ക് തോന്നുന്നു യൂദയുടെ കാല് പോലും കഴുകിയിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല, ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എല്ലാവരുടെയും കാല് കഴുകിയ യേശു ക്രിസ്തു. സെർവ് വൺ അനദർ എന്നിട്ട് യേശു ക്രിസ്തു പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്യുവിൻ എന്നേ പറയുന്നുള്ളൂ. എൻ്റെ കാല് കഴുകാൻ യേശു ക്രിസ്തു അവിടെ പറഞ്ഞില്ല. നമ്മുടെ സഹോദരങ്ങളെ അവരെ ശുശ്രൂഷിക്കുവാനുള്ള, അവരോട് ചേർന്നിരിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ദൈവം തന്നിരിക്കുന്നു. ഇതൊരു ദൃഷ്ടാന്തം. യേശു ക്രിസ്തു ചെയ്ത ആ ബ്യൂട്ടി, നിനക്ക് ക്രിറ്റിസിസം ഉണ്ടാവും, നിനക്ക് എക്സ്ക്യൂസ് പറയാൻ അനേകം ഉണ്ടാവും. എന്നാൽ ദൈവം പറയുകയാണ്, സെർവ് ഓൺ അനദർ, അന്യോന്യം ശുശ്രൂഷിപ്പേ. കാല് കഴുകൽ എന്ന ശുശ്രൂഷ നമുക്ക് പരിചിതമല്ലെങ്കിലും അതെന്തായാലും നമുക്ക് ഒരു കാര്യം അറിയാം, അഴുക്ക് കളയാൻ ഉള്ളതാണ്, അഴുക്ക് തേക്കുവാൻ ഉള്ളതല്ല. സഹോദരന്മാരെ അവരുടെ ആ കുറവിൽ, അവരുടെ ബലഹീനതയിൽ തുണനിൽക്കുവാൻ, അവരെ സപ്പോർട്ട് ചെയ്യുവാൻ, അവരെ ഉയർത്തുവാൻ, അവരെ പണിയുവാൻ ഉള്ള ഉത്തരവാദിത്വം നമുക്ക് തന്നിരിക്കുക, അവരെ ഇടിച്ചു കളയുവാനുള്ള ഉത്തരവാദിത്വം അല്ല. പ്രിയമുള്ളവരെ, യാതൊരുവിധ എക്സ്ക്യൂസും ദൈവസന്നിധിയെ തീരുമാനമെടുക്കാൻ ദൈവം വച്ചിട്ടില്ല. ദൈവം പറയാ, ഞാൻ നിനക്ക് വേണ്ടി ക്രൂസിൽ പിഴഞ്ഞു മരിച്ചവനാണ്, അത് നീ എല്ലാ ഞായറാഴ്ചയും ഓർക്കുന്നവനാണ്. വൈ യു ആർ വെയിറ്റിംഗ് സ്റ്റിൽ, ഇപ്പോഴും നീ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുവാൻ ഈ വർഷം നിനക്ക് തീരുമാനമെടുക്കുവാൻ കഴിയുമോ? എല്ലാ ഞായറാഴ്ചയും നമ്മൾ മെസ്സേജ് കേൾക്കാറുണ്ട്. വെറുതെ ഈ മെസ്സേജ് നിങ്ങൾ കേട്ടിട്ട് പോകരുതേ. ദൈവാത്മാവ് ശക്തമായിട്ട് നമ്മോട് പറയുകയാണ്, യു ഹാവ് നോ എക്സ്ക്യൂസസ്. നിന്റെ പാസ്റ്റ് ഫെയിലുവേഴ്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിന്റെ കംഫർട്ട് സോൺസ് ഉണ്ടായിരിക്കാം, ക്രിറ്റിസിസം അനേകം നിനക്ക് മുമ്പിൽ ഉണ്ടായിരിക്കാം. എല്ലാത്തിനും പരിഹാരം ക്രിസ്തുവിലുണ്ട്. ജസ്റ്റ് ടേൺ ബാക്ക്. ഈ 2019 ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മെ തിരിക്കുവാൻ, നമ്മുടെ ആ ഒഴുക്കിനൊത്തു പോകുന്ന ആ സീരീസ് ഉണ്ടല്ലോ, അത് തിരിക്കുവാൻ ദൈവം എന്ന് ഉപയോഗിക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ദൈവാത്മാവിനോട് നീതി പുലർത്തുവാൻ, ദൈവാത്മാവ് പറഞ്ഞ വചനത്തോട് നീതി പുലർത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ വാക്യം നമുക്ക് ഒന്നുകൂടെ വായിക്കാനായിട്ട് സാധിക്കുമോ? ഒരുപക്ഷെ ഒരാളായിരിക്കാം ഇവിടെ ഇരുന്ന് അത് വായിക്കുന്നത്. എല്ലാവരുടെയും മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ഫിലിപ്പി ലേഖനം 4:13 വാക്യം ഒന്നുകൂടെ ഒന്ന് ഉരിയാടാൻ കഴിയുമോ? ഒന്ന് വായിക്കാമോ? ഫിലിപ്പി ലേഖനം 4:13 വാക്യം. ആമേൻ. എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. Because of Christ. Just because of Christ. എന്റെ ബുദ്ധിയിലല്ല, എന്റെ വിവേകത്തിലല്ല, എന്റെ കംഫർട്ട് സോണിലല്ല, വേറെ ആരുടെ ക്രിറ്റിസിസം അല്ല. Just because of Christ, I will go forward. ആ വാൾസ് ബ്രേക്ക് ചെയ്യുവാൻ, ആ മതിലുകൾ ഇടിച്ചു കളയുവാനുള്ള ആത്മാവിന്റെ പ്രേരണ ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നുവെങ്കിൽ,
അതിനോട് നീതി പുലർത്തുവാൻ, ദൈവത്തോട് നീതി പുലർത്തുവാൻ ഈ സന്ദേശം ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, മെസ്സേജസിൻ്റെ വലിപ്പം കൊണ്ടോ മീറ്റിങ്ങിൻ്റെ വലിപ്പം കൊണ്ടോ അനേക പ്രോഗ്രാംസ് ഉണ്ടായിട്ടുണ്ടോ ഒരു കാര്യവുമില്ല. ജസ്റ്റ് ആ റിലേഷൻഷിപ്സ്. സദൃശ്യവാക്യം 3:32 വാക്യത്തിൽ നീതിമാന്മാർക്ക് അവനോട് സഖ്യം ഉണ്ട്. ഒരു ട്രാൻസ്ലേഷനിൽ നീതിമാന്മാർക്ക് അവനോട് കോൺഫിഡൻസ് ഉണ്ട്, ദൈവത്തോട് എന്തും പറയുവാനുള്ള ധൈര്യം ഉണ്ടാക്കിയെടുത്താൻ, അത്രയും ബോണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കുവാൻ, ആ ഒരു ബന്ധം, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കുവാൻ. നമുക്കല്ലാത്തതൊന്നും വേണ്ട. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപ്പെടുത്തുന്നത് ആര്? ആപത്തോ പട്ടിണിയോ വാളോ ഒന്നിനും കഴിയുകയില്ല. പൗലോസ് പറയുന്ന വാക്കുകളാണ് അത്. പൗലോസിനോട് ചേർന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ് ദൈവസന്നിധിയിൽ ഒരു തീരുമാനം എടുക്കുക. അത് എന്ത് തീരുമാനമായിക്കോട്ടെ, എത്ര ചെറിയ തീരുമാനമായിക്കോട്ടെ, നിങ്ങളുടെ പാപം നിന്ന് വിട്ടുമാറി തിരിച്ചു വരുവാനുള്ള അവസരമാക്കി ഈ 2019 തീർക്കട്ടെ. ഈ 6-ാം തീയതി അങ്ങനെ ഒരു ദിവസമാക്കി തീർക്കട്ടെ. ദൈവത്തിന് നാമം മാത്രം മഹത്വപ്പെടുമാറാകും.